ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ്. JBL വേവ് 200 ഇതൊരു ബ്ലൂടൂത്ത് ഇയർബഡ്സ് ആണ് ഫ്രം JBL. JBL നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു വെൽ നോൺ ബ്രാൻഡാണ്. അവരുടെ പ്രൊഡക്റ്റൊക്കെ നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള പ്രൊഡക്ട്സാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് നമുക്കൊന്ന് നോക്കാം. ഇതിൻ്റെ ബോക്സിൻ്റെ പുറത്ത് തന്നെ നമുക്ക് കാണാൻ പറ്റും ഡീപ്പ് ബേസ് സീറോ കേബിൾസ് ട്രൂ വയർലെസ് ഇയർബഡ്സ്. അപ്പോൾ ഇതിൻ്റെ ടോട്ടൽ ചാർജിങ്, അതായത് ടോട്ടൽ പ്ലേബാക്ക് അവേഴ്സ് പറയുന്നത് 20 അവേഴ്സാണ്. 5 അവേഴ്സ് ഇതിൻ്റെ ഇയർബഡ്സിൻ്റെതും 15 അവേഴ്സ് ചാർജിങ് കേസിൻ്റെതും. അപ്പോൾ ഇതിൻ്റെ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഡുവൽ കണക്റ്റ്, 8mm ഡ്രൈവ്, C ടൈപ്പ്, ഫാസ്റ്റ് ചാർജിങ്. പിന്നെ ഇതിൽ വരുന്നത് 15 മിനിറ്റ്സ് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ 1 അവർ മ്യൂസിക് പ്ലേ ചെയ്യാൻ പറ്റും. അതായത് ക്വിക്ക് ചാർജിങ് ആണ്. C ടൈപ്പ് ചാർജിങ് പോർട്ടാണ് വരുന്നത്. സോ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ബോക്സ് ഓപ്പൺ ചെയ്ത് എന്തൊക്കെയാണ് ബോക്സിനകത്ത് വരുന്നത് നമുക്കൊന്ന് നോക്കാം. ഇതിൽ 2 സെറ്റ് ഇയർ പ്ലഗാണ് വരുന്നത്. ചാർജിങ് കേബിൾ, C ടൈപ്പ് ചാർജിങ് കേബിൾ, ഫാസ്റ്റ് ചാർജിങ് കേബിൾ. ഇതിൻ്റെ ബുക്ക്ലെറ്റ്സ് നമുക്ക് നോക്കാം. ഇതിൽ ഒരു വലിയ സെറ്റ് ഓഫ് ബുക്ക്ലെറ്റ്സ് തന്നെയുണ്ട്. അതിൻ്റെ യൂസർ മാനുവൽ, വാറണ്ടി കാർഡ്, ബാക്കി സർവീസ് ഡീറ്റെയിൽസ് എല്ലാം. നമുക്കിതിൻ്റെ ക്വിക്ക് സ്റ്റാർട്ട് ഗൈഡ് ഒന്ന് നോക്കാം. ഇതിൽ കറക്റ്റായിട്ട് വളരെ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ടൈം യൂസ് എന്തൊക്കെയാണ് ഇതിൻ്റെ ബോക്സിലുള്ളത്, ഹൗ ടു വിയർ, ഫസ്റ്റ് ടൈം യൂസ്, പവർ ഓൺ, കണക്റ്റ് എല്ലാം വളരെ വ്യക്തമായി തന്നെ കൊടുത്തിട്ടുണ്ട്. ഇത് ഡീറ്റെയിൽ ആയിട്ട് അവർ പിക്ചർ സഹിതം അവരത് ക്ലിയറായിട്ട് വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ ഈസി ആയിട്ട് നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. JBL വേവ് 200. യെസ്, ഇതിൻ്റെ ഇയർബഡ്സ് ചാർജിങ് കേസിൽ നിന്ന് പുറത്തേക്ക് എടുക്കാൻ വേണ്ടി ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. ഓക്കെ, ഇതിൻ്റെ സൈഡിൽ, അതായത് ടച്ച് സെൻസറൊക്കെ വരുന്ന സ്ഥലം ഒരു ഗ്ലോസി ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. അതൊരു നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇയർബഡ്സ് നല്ല സോഫ്റ്റ് ഇയർബഡ്സാണ്. ഇതിൽ നോയ്സ് ക്യാൻസലേഷൻ ഇല്ല. അതാണ് ഒരു ചെറിയൊരു ഡിസഡ്വാൻറ്റേജ് ആയിട്ട് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഇതിൻ്റെ ഇയർബഡ്സ് കാണാൻ നല്ലൊരു ഭംഗിയുണ്ട്. അധികം പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കാത്ത രീതിയിലുള്ള, നമ്മൾ ചെവിയിൽ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ടത് അവിടെ സീറ്റായി നിൽക്കുന്ന ആ ഒരു ടൈപ്പ് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ ചാർജിങ് കേസ് വരുന്നത് ഡുവൽ ടോണാണ്. അതായത് ഇതിൻ്റെ ടോപ്പ് കവർ വരുന്നത് ഒരു ബ്ലാക്കും
താഴെ ഒരു ബ്രൗണ് ആ ഒരു കളറിലാണ് വരുന്നത്. അങ്ങനെ വളരെ ചെറിയൊരു ചാർജിങ് കേസാണ്. നമുക്ക് ഇയർബഡ്സ് ഒന്ന് മൊബൈലിൽ കണക്ട് ചെയ്ത് നോക്കാം. ഇത് ഇയർബഡ്സ് ഇതിൻ്റെ ചാർജിങ് കേസിൽ നിന്ന് പുറത്തെടുത്ത് കഴിഞ്ഞാൽ മാത്രമേ ഇത് പെയറിംഗ് മോഡിലേക്ക് പോകുന്നുള്ളൂ. മൊബൈലിലൊന്ന് ബ്ലൂടൂത്ത് നമുക്ക് സെർച്ച് ചെയ്ത് നോക്കാം. JBL Wave 200 ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം. കണക്റ്റ് ആയിട്ടുണ്ട്. നമുക്കൊരു സോങ് പ്ലേ ചെയ്ത് നോക്കാം. ഈ ഇയർബഡ്സ് വളരെ കംഫർട്ടബിളാണ്. അതിൻ്റെ ഇയർ പ്ലഗ്സ് അത് വളരെ സോഫ്റ്റാണ്. അങ്ങനെ തന്നെ ഇത് നല്ല ക്ലിയറായിട്ട് ഫിറ്റായിട്ട് നിൽക്കുന്നുണ്ട്. ഒന്നും പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നില്ല. എല്ലാം വളരെ പെർഫെക്റ്റാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ JBL Wave 200 എന്ന് പറയുന്ന ഈ ഇയർബഡ്സ് നല്ലൊരു സൂപ്പർ ഒരു ഇയർബഡ്സ് തന്നെയാണ്. ഇതിൽ എല്ലാ സൗണ്ടും ബാസ് ആയാലും ട്രബിൾ ആയാലും മിഡ് ആയാലും കറക്റ്റായിട്ട് ബാലൻസ് ചെയ്തിട്ട് നമുക്ക് കേൾക്കാൻ പറ്റും. എല്ലാ ഡീറ്റെയിൽസും നമുക്ക് കേൾക്കാൻ പറ്റും. നല്ല കംഫർട്ടബിളാണ്. അങ്ങനെ തന്നെ വളരെ ചെറിയ ചാർജിങ് കേസാണ്. അപ്പോൾ നമുക്ക് പോക്കറ്റിലിട്ട് കഴിഞ്ഞാലൊന്നും അത് നമുക്ക് അറിയാൻ പറ്റില്ല. പിന്നെ നല്ല എഫക്റ്റാണ്, നല്ല കംഫർട്ടബിളാണ്. ആകെ എനിക്ക് തോന്നുന്നത് മൈനസ് എന്ന് എനിക്ക് തോന്നുന്നത് ഇത് അതിനുള്ളിൽ നിന്ന് ചാർജിങ് കേസിൽ നിന്ന് അത് എടുക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ചാർജിങ് കേസ് ഓപ്പണാക്കി കഴിഞ്ഞാൽ അത് പെയറിംഗ് മോഡിലേക്ക് പോകുന്നില്ല. നമ്മൾ ആ രണ്ട് ഇയർബഡ്സും പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ അത് പെയറിംഗ് മോഡിലേക്ക് പോകുന്നുള്ളൂ. അതുമാത്രമേ എനിക്ക് മൈനസായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. ബാക്കിയെല്ലാം സൂപ്പറാണ്. ഇതിൻ്റെ കംഫർട്ടബിൾ ആയാലും സൗണ്ട് ക്വാളിറ്റി ആയാലും അതിൻ്റെ സൈസ് ആയാലും ചാർജിങ് സ്പീഡായാലും എല്ലാം സൂപ്പർ അടിപൊളി. Okay, thank you for watching my video. Bye bye.